ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എന്ന് പറയുന്നത് 5 ഒക്ടേവ് ഉള്ള അല്ലെങ്കിൽ 61 കീസുള്ള ഒരു കീബോർഡ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് കീബോർഡ്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ഈ സൗണ്ടുകളൊക്കെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എല്ലാ പാട്ടുകളും ഇതിനകത്ത് എങ്ങനെയാണ് വായിക്കുന്നത് എന്നൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ആദ്യം നമ്മുടെ കീബോർഡിന് സപ്ലൈ കൊടുത്തു. ഇത് 9 വോൾട്ടിൻ്റെ കീബോർഡാണ്. അങ്ങനെ സപ്ലൈ കൊടുത്ത് നോക്കിയപ്പോൾ കീബോർഡ് ഓണാകുന്നില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പം നമ്മൾ നേരെ ഇനി ഇത് അഴിച്ച് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കും ആഗ്രഹം കാണുമല്ലോ ഈ കീബോർഡിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന്. അപ്പം നമുക്കിതിനെ പതിയെ അഴിക്കാം. കീബോർഡ് നമ്മൾ അഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ച് കഴിയുമ്പം ഇത് പല പല പീസായിട്ട് മാറും. ഈ സ്ക്രൂ ചെയ്തിരിക്കുന്നതിനകത്താണ് ഈ കീബോർഡ് സെറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ അഴിക്കുന്ന പോലെയല്ല കീബോർഡ്. ഈ കീബോർഡിൻ്റെ സ്ക്രൂകളെല്ലാം ഓരോ സൈഡുകളിലുള്ള സ്ക്രൂകളെല്ലാം അഴിക്കുമ്പം അതിൻ്റെ കീ സെക്ഷൻ വേറെ പോവും, അതിൻ്റെ ബാക്ക് ബോഡി വേറെ പോവും, അതിൻ്റെ സൈഡ് ബോഡി വേറെ പോവും. അപ്പം വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ കീബോർഡ് അഴിക്കാൻ. അങ്ങനെ നമ്മുടെ കീബോർഡ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കാണുന്ന അത് പവർ ബോർഡാണ്. ഇത് മദർ ബോർഡാണ്. 2 സ്പീക്കറുണ്ട്. അതിനുശേഷം കീയിൽ നിന്ന് വരുന്ന റിബൺ വയറാണത്. പവർ കണക്ട് ചെയ്തേക്കുന്ന റിബൺ വയറാണത്. ഇത് ബാറ്ററിയിലേക്ക് പോകുന്ന വയർ. അപ്പം ഇത് ഓണാവാത്തതിൻ്റെ കാര്യം, ഇപ്പോൾ പവർ വരുന്നില്ല. പവർ ഓണായിക്കഴിഞ്ഞാൽ ഇൻഡിക്കേറ്ററോ കാര്യങ്ങളോ എല്ലാം വരും. അപ്പോൾ അത് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ പവർ സെക്ഷൻ എന്താണ് ഫാൾട്ട് എന്നുള്ളത് നമ്മൾ ആ പവർ ബോർഡ് ഇളക്കി നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ കീസ് എല്ലാം വർക്ക് ചെയ്യുന്നത് ഫ്രീക്വൻസിയിലാണ്. ഞാൻ നേരത്തെ JBLൻ്റെ കാര്യത്തിനകത്ത് വീഡിയോക്കകത്ത് ഞാൻ ആ ഫ്രീക്വൻസിയുടെ കാര്യം ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണുമ്പോൾ കൂടുതലായിട്ടുള്ള ആ കീകളുടെ കാര്യം നമ്മളിത് ഇളക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇളക്കാവൂ. അതിൻ്റെ ബോർഡ് പൊട്ടുകയോ വയർ മുറിയുകയോ, ആ റിബൺ വയർ എന്നൊക്കെ പറയുന്നത് വളരെ നൈസായിട്ടുള്ള വയറുകളാണ്. അതൊന്നും പോവാതെ വേണം നമ്മളത് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ആ പിൻ കണക്ട് ചെയ്യുന്ന സപ്ലൈ കൊണ്ട് കണക്ട് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ നോക്കണം. അപ്പോൾ ആ ഭാഗത്തു നിന്നാണ് സപ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ അവിടെ പവർ കണക്ട് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും അവിടെ സപ്ലൈ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. നമ്മൾ പിന്നെ കണക്ട് ചെയ്തു. ഇനി നമ്മുടെ മൾട്ടിമീറ്റർ വെച്ചിട്ട് നമ്മൾ സപ്ലൈ നോക്കിയപ്പം പ്ലസ് വോൾട്ട് അതിനകത്ത് വരുന്നുണ്ട്. ഇനി മൈനസ് വോൾട്ട് അത് ബോർഡിനകത്ത് നോക്കിയപ്പം വോൾട്ട് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ആ ഭാഗമെല്ലാം നല്ലതുപോലെ ഒന്ന് സോൾഡർ ചെയ്ത് നോക്കാം. സോൾഡർ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോൾഡർ ചെയ്യുമ്പോൾ നമ്മുടെ അയണോ ലെഡ് ഉരുവി മറ്റുള്ള ഭാഗങ്ങളിലൊന്നും തട്ടരുത്, ഷോർട്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ നമ്മൾ മദർ ബോർഡിൻ്റെ മുകളിലുള്ള ICയിലൊന്നും കൈകൊണ്ട് തൊടാനോ ഒന്നും പാടില്ല. അതിനകത്തൊക്കെ കൈയുടെ ആ ഈർപ്പമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ കണക്കല്ല. അപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള സ്പെയറുകളാണ് ഇതിനകത്ത് വരുന്നത്. അങ്ങനെ നമ്മളത് സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം കറക്റ്റ് അതിനകത്ത് സപ്ലൈ വരുന്നുണ്ട്.
ഏതാണ്ട് 9.5 ആണെങ്കിലും 10 വോൾട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് കറക്റ്റ് വോൾട്ടേജ് ആവും. ഇനി നമുക്കതിനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പം ആ വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണത്. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ബാക്കി ആ ബോഡിക്കകത്താണ് വരുന്നത്. ഇത് മൂവ് ചെയ്യിക്കുന്ന ടൈപ്പാണ് സ്വിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനൊരു പീസ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരു ശകലം തുണി വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് നമുക്ക് ഈ ബോർഡ് ഇതുപോലെ ഇതിനകത്ത് ഫിറ്റ് ചെയ്യാം. സ്ക്രൂ എല്ലാം ഇനി നമുക്കൊന്ന് ബോർഡ് ഫിറ്റ് ചെയ്ത് നോക്കാം. അത് കറക്റ്റായിട്ട് ആ പോർട്ടിൽ തന്നെ ബോർഡ് ഇറക്കി വെക്കണം. ബെൻഡൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഫുള്ള് സ്ക്രൂ ഇടുന്നതിന് മുമ്പിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ പവർ കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് കീസൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പവർ ബട്ടൺ വല്ലതും പ്രശ്നമുണ്ടോ എന്നുള്ളതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളിത് അടയ്ക്കാൻ. അപ്പോൾ നമ്മുടെ കീബോർഡ് വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ സൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനു മുമ്പ് നമ്മൾ സ്ക്രൂ ഇടാൻ മറന്നുപോയി. അപ്പോൾ നമുക്കതിന് സ്ക്രൂ എല്ലാം ഇടാം. സ്ക്രൂ ഇടുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ 4 മൂലയ്ക്കുള്ള സ്ക്രൂകൾ വേണം ആദ്യം ഇടാൻ. പിന്നെ അതിന് ശേഷമുള്ള ഓരോ സ്ക്രൂവും ഓവർ ടൈറ്റ് ചെയ്യാത്ത രീതിയിലായിരിക്കണം ടൈറ്റ് ചെയ്യേണ്ടത്. അതെല്ലാം പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി പൊട്ടിപ്പോവും. പിന്നെ അത് കണക്ക് തന്നെ അകത്തുള്ള ബോർഡ് ഈ പുറത്തുള്ള സ്ക്രൂ ആയിട്ടായിരിക്കും ടൈറ്റ് വരുന്നത്. അതുകൊണ്ട് ഓവർ ടൈറ്റ് ചെയ്യരുത്. അങ്ങനെ നമ്മുടെ ഫിറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതിനെ തിരിച്ചു വെക്കാം. പതിയെ വേണം, നല്ല സപ്പോർട്ട് കൊടുത്ത് വേണം അതിനെ എടുക്കാൻ. അങ്ങനെ നമ്മുടെ കീബോർഡ് വർക്കിംഗ് കണ്ടീഷനായിരിക്കുകയാണ്. നമുക്കിനി അതിൻ്റെ പവറൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്തൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഒരുപാട് പേരുടെ കീബോർഡുകളൊക്കെ ഓരോ വീഡിയോകളിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യാതിരിപ്പുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇതൊരു ഗുണമുള്ളൊരു കാര്യമായിട്ട് തീരട്ടെ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ടെക്നിക്കലായാലും അല്ലാത്ത വീഡിയോകളായാലും നിങ്ങൾക്ക് കിട്ടുന്നതിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റുകളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തണം. പിന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. ആ കാര്യങ്ങളെല്ലാം മറക്കരുത്. ഓക്കെ, അപ്പം സൗണ്ടൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ.